JKR അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം LD ടൈപ്പിസ്റ്റ്, ക്ലർക്ക് ടൈപ്പിസ്റ്റ് ടെസ്റ്റുകളുടെ ടോപ്പിക് വൈസ് കണ്ടിന്യൂസ് ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ക്ലാസ് പോലും മിസ്സാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ തന്ന ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ LD ടൈപ്പിസ്റ്റ്, ക്ലർക്ക് ടൈപ്പിസ്റ്റ് ടെസ്റ്റുകളുടെ ടോപ്പിക് വൈസ് ക്ലാസ്സിൽ ഇന്ന് നമുക്ക് ടൈപ്പ് റൈറ്റർ ആണ് പഠിക്കാനുള്ളത്. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട 25 ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഞാൻ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആയിട്ടാണ് ക്ലാസ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ഇന്നലത്തെ മലയാളം ക്ലാസ്സിൽ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഈ ക്ലാസ് എഴുതിയെടുക്കുന്ന കുട്ടികളുണ്ട്, അവരെ എല്ലാം കൃത്യമായിട്ട് തന്നെ ഒരിക്കൽ കൂടി എഴുതിയെടുക്കണം ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം വെച്ചാൽ നമ്മൾ ഈ ടൈപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മിസ്റ്റേക്കുകളാണ് ഇത്. കാരണം വെച്ചാൽ ഞാൻ മോഡൽ എക്സാം ഈ ആഴ്ച 10/10/2021 നടക്കുന്ന മോഡൽ എക്സാമിന് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന അവസരമായതിനാൽ ടൈപ്പ് ചെയ്യുന്ന അവസരത്തിൽ മലയാളത്തിൻ്റെ ക്ലാസ് തയ്യാറാക്കിയ സമയത്ത് ഉണ്ടായ ഒരു മിസ്റ്റേക്കാണ്, എൻ്റെ ഭാഗത്തുനിന്നുണ്ടായ മിസ്റ്റേക്കാണ്. അതിന് നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ അതിന് നിങ്ങൾ എല്ലാവരും ആരെങ്കിലും ഇപ്പോൾ തെറ്റായിട്ട് എഴുതിയെടുത്തിട്ടുണ്ടെങ്കിൽ ആ ക്വസ്റ്റിനെ തിരുത്തണമെന്ന് ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ 1965 ജ്ഞാനപീഠ പുരസ്കാരം G. ശങ്കരക്കുറുപ്പിന് ലഭിച്ചത്. ഓടക്കുഴൽ എന്ന കൃതിക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ അത് വർഷം ചോദിക്കാതെ ചിലപ്പോൾ ഏത് കൃതിക്കാണെന്ന് ചോദിക്കാറുണ്ട്. ഓടക്കുഴൽ എന്ന കൃതിക്കാണ്. അപ്പോൾ 1965 ഓടക്കുഴൽ എന്ന കൃതിക്ക് ആർക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് എന്ന് വേണമെങ്കിലും ചോദിക്കാം. അങ്ങനെയും ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് 3 രീതിയിൽ അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അടുത്തതായിട്ടൊരു മിസ്റ്റേക്ക് വന്നത് എൻ്റെ നാടുകടത്തൽ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് അത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. അപ്പോൾ അതും നിങ്ങൾ തിരുത്തി എഴുതണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ടൈപ്പ് റൈറ്ററിങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തിരഞ്ഞെടുത്തിട്ടുള്ള മുൻ വർഷങ്ങളിലൊക്കെ ആവർത്തിച്ച് വന്നിട്ടുള്ള 25 ക്വസ്റ്റ്യൻ ആണ് ഇന്ന് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ചോദ്യം നോക്കാം. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഹെൽപ്സ് ടു റെഡ്യൂസ് ദ സൗണ്ട് വൈൽ ടൈപ്പിംഗ്? വിച്ച് ഓഫ് ദ ഫോളോയിങ് ഹെൽപ്സ് ടു റെഡ്യൂസ് ദ സൗണ്ട് വൈൽ ടൈപ്പിംഗ്? അതായത് ഇനി പറയുന്നവയിൽ ഏതാണ് ടൈപ്പ് ചെയ്യുമ്പോൾ ശബ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഫീഡ് റോള്, ഓപ്ഷൻ ബി പേപ്പർ ടേബിള്, ഓപ്ഷൻ സി പേപ്പർ ബെയില്, ഓപ്ഷൻ ഡി നൺ ഓഫ് ദ എബവ്. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഹെൽപ്സ് ടു റെഡ്യൂസ് ദ സൗണ്ട് വൈൽ ടൈപ്പിംഗ്? ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ് ആൻസർ, പേപ്പർ ബെയില്. അടുത്ത ക്വസ്റ്റ്യൻ. Carriage rack is set on the top of the dash. Carriage rack is set on the top of the dash. ഡാഷിന്റെ മുകളിൽ കാരേജ് റാക്ക് സജ്ജീകരിച്ചിരിക്കുന്നു. ഏതിന്റെ മുകളിലാണ് കാരേജ് റാക്ക് സജ്ജീകരിച്ചിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ പിനിയൻ വീല്, ഓപ്ഷൻ ബി റാച്ചറ്റ് വീല്, ഓപ്ഷൻ സി ഡോഗ് ബ്ലോക്ക്, ഓപ്ഷൻ ഡി സെഗ്മെന്റ്. Carriage rack is set on the top of the pinion wheel ആണ്, പിനിയൻ വീല്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ. The process of taking out more copies on a typewriter using carbon paper dash. The process of taking out more copies on a typewriter using carbon paper dash. അതായത് കാർബൺ പേപ്പർ ഉപയോഗിച്ച് ഒരു ടൈപ്പ് റൈറ്ററിൽ കൂടുതൽ പകർപ്പുകൾ എടുക്കുന്ന പ്രക്രിയയെ എന്താണ് വിളിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ഡ്യൂപ്ലിക്കേറ്റിംഗ്, ഓപ്ഷൻ ബി സ്പ്രെഡിങ്, ഓപ്ഷൻ സി മാനിഫോൾഡിങ്, ഓപ്ഷൻ ഡി മാനുസ്ക്രിപ്റ്റിംഗ്. ദ പ്രോസസ് ഓഫ് ടേക്കിംഗ് ഔട്ട് മോർ കോപ്പീസ് ഓൺ എ ടൈപ്പ് റൈറ്റർ യൂസിങ് കാർബൺ പേപ്പർ. ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ് ആൻസർ, മാനിഫോൾഡിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ. The last word typed at the end of a page being repeated as the first word in the subsequent page is called a dash. The last word typed at the end of a page being repeated as the first word in the subsequent page is called a dash. എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം? എന്താണ്? ഒരു പേജിന്റെ അവസാനത്തിൽ ടൈപ്പ് ചെയ്ത
അവസാന വാക്ക് തുടർന്നുള്ള പേജിലെ ആദ്യ വാക്കുപോലെ ആവർത്തിക്കുന്നതിനെ ഡാഷ് എന്ന് വിളിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ക്യാച്ച് വേർഡ്, ഓപ്ഷൻ ബി പോസ്റ്റ് സ്ക്രിപ്റ്റ്, ഓപ്ഷൻ സി ഫുട് നോട്ട്, ഓപ്ഷൻ ഡി എൻഡ് നോട്ട്. The last word typed at the end of a page being repeated as the first word in the subsequent page is called. Option A and answer catch word. അടുത്ത question. Which of the following helps in correcting the typed matter on a typewriter? Which of the following helps in correcting the typed matter on a typewriter? അതായത് ഇനി പറയുന്നവയിൽ ഏതാണ് ടൈപ്പ്റൈറ്ററിൽ ടൈപ്പ് ചെയ്ത കാര്യം ശരിയാക്കാൻ സഹായിക്കുന്നത്? ഓപ്ഷൻ എ പേപ്പർ ബെയില്, ഓപ്ഷൻ ബി മാർജിൻ സ്റ്റോപ്പ് സ്കെയില്, ഓപ്ഷൻ സി സെഗ്മെന്റ്, ഓപ്ഷൻ ഡി ലൈൻ ഫൈൻഡർ സ്കെയില്. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഹെൽപ്സ് ഇൻ കറക്റ്റിംഗ് ദ ടൈപ്ഡ് മാറ്റർ ഓൺ എ ടൈപ്പ്റൈറ്റർ? ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ലൈൻ ഫൈൻഡർ സ്കെയില്. അടുത്ത ക്വസ്റ്റ്യൻ. ഡിക്രീസ് ഇൻ മെയിൻ സ്പ്രിംഗ് ടെൻഷൻ ഇൻ എ ടൈപ്പ്റൈറ്റർ ലീഡ്സ് ടു ഡാഷ്. ഡിക്രീസ് ഇൻ മെയിൻ സ്പ്രിംഗ് ടെൻഷൻ ഇൻ എ ടൈപ്പ്റൈറ്റർ ലീഡ്സ് ടു ഡാഷ്. അതായത് ഒരു ടൈപ്പ്റൈറ്ററിലെ മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കുറയുന്നത് ഡാഷിലേക്ക് നയിക്കുന്നു. ഓപ്ഷൻ എ ജെർക്കിങ്, ഓപ്ഷൻ ബി ഓവർ ടൈപ്പിംഗ്, ഓപ്ഷൻ സി ജമ്പിങ്, ഓപ്ഷൻ ഡി നൺ ഓഫ് ദ എബോവ്. ഡിക്രീസ് ഇൻ മെയിൻ സ്പ്രിംഗ് ടെൻഷൻ ഇൻ എ ടൈപ്പ്റൈറ്റർ ലീഡ്സ് ടു, ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഓവർ ടൈപ്പിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ. Which pen is used for signing on a stencil paper? Which pen is used for signing on a stencil paper? അതായത് സ്റ്റെൻസിൽ പേപ്പറിൽ ഒപ്പിടാൻ ഏത് പേനയാണ് ഉപയോഗിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ സ്കെച്ച് പെന്ന്, ഓപ്ഷൻ ബി ഇങ്ക് പെന്ന്, ഓപ്ഷൻ സി സ്റ്റൈലസ് പെന്ന്, ഓപ്ഷൻ ഡി ഹാർഡ് പെൻസില്. Which pen is used for signing on a stencil paper? ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ് ആൻസർ, സ്റ്റൈലസ് പെന്ന്. അടുത്ത ക്വസ്റ്റ്യൻ. The key which is not found in English typewriter. The key which is not found in English typewriter. അതായത് ഇംഗ്ലീഷ് ടൈപ്പ്റൈറ്ററിൽ കാണാത്ത കീ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ മാർജിൻ റിലീസ് കീ, ഓപ്ഷൻ ബി കീ റിലീസ് കീ, ഓപ്ഷൻ സി ടാബ് സെറ്റ് കീ, ഓപ്ഷൻ ഡി ഡെഡ് കീ. The key which is not found in English typewriter. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഡെഡ് കീ. അടുത്ത ക്വസ്റ്റ്യൻ. Which of the following is not a non-character key? Which of the following is not a non-character key? അതായത് ഇനി പറയുന്നവയിൽ ഏതാണ് നോൺ ക്യാരക്ടർ കീ അല്ലാത്തത്? ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം. Which of the following is not a non-character key? ഓപ്ഷൻ എ മാസ്റ്റർ കീ, ഓപ്ഷൻ ബി ടാബ് റിലീസ് കീ, ഓപ്ഷൻ സി കീ റിലീസ് കീ, ഓപ്ഷൻ ഡി ടാബ് സെറ്റ് കീ. Which of the following is not a non-character key? ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് ആൻസർ, മാസ്റ്റർ കീ. അടുത്ത ക്വസ്റ്റ്യൻ. Dash helps the type bars to return to the basket after each stroke. Dash helps the type bars to return to the basket after each stroke. എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം? എന്താണ്? ഡാഷ് ബാസ്ക്കറ്റിലേക്ക് മടങ്ങാൻ ടൈപ്പ് ബാറുകൾ സഹായിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ പേപ്പർ ഗൈഡ്, ഓപ്ഷൻ ബി കാർഡ് ഹോൾഡർ, ഓപ്ഷൻ സി ഫീഡ് റോൾസ്, ഓപ്ഷൻ ഡി ബഫർ സ്പ്രിംഗ്. ഡാഷ് ഹെൽപ്സ് ദ ടൈപ്പ് ബാർസ് ടു റിട്ടേൺ ടു ദ ബാസ്ക്കറ്റ് ആഫ്റ്റർ ഈച്ച് സ്ട്രോക്ക്. ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ബഫർ സ്പ്രിംഗ്. ബഫർ സ്പ്രിംഗ് helps the type bars to return to the basket after each stroke. Other question.
Overlapping of letters at the locked right margin is called dash. Overlapping of letters at the locked right margin is called dash. അതായത് വലതു മാർജിനിൽ അക്ഷരങ്ങൾ ഓവർലാപ്പ് ചെയ്യുന്നതിനെ ഡാഷ് എന്ന് വിളിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ റീറൈറ്റിംഗ്, ഓപ്ഷൻ ബി ഓഫ്സെറ്റിംഗ്, ഓപ്ഷൻ സി അലൈനിങ്, ഓപ്ഷൻ ഡി പില്ലിങ്. ഓവർലാപ്പിംഗ് ഓഫ് ലെറ്റേഴ്സ് അറ്റ് ദ ലോക്ക്ഡ് റൈറ്റ് മാർജിൻ ഈസ് കാൾഡ് പില്ലിങ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ. In which of the following the subject of the letter is given under abstract? In which of the following the subject of the letter is given under abstract? അതായത് ഇനി പറയുന്നവയിൽ ഏതാണ് ലെറ്ററിന്റെ സബ്ജക്റ്റ് അബ്സ്ട്രാക്റ്റ് കീഴിൽ കൊടുത്തിരിക്കുന്നത്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ DO ലെറ്റർ, ഓപ്ഷൻ ബി സർക്കുലർ, ഓപ്ഷൻ സി ഗവൺമെന്റ് ഓർഡർ, ഓപ്ഷൻ ഡി മെമ്മോറാണ്ടം. ഇൻ വിച്ച് ഓഫ് ദ ഫോളോയിങ് ദ സബ്ജക്റ്റ് ഓഫ് ദ ലെറ്റർ ഈസ് ഗിവൺ അണ്ടർ അബ്സ്ട്രാക്റ്റ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ഗവൺമെന്റ് ഓർഡർ. അടുത്ത ക്വസ്റ്റ്യൻ. In a business letter, dash is typed just below the complementary clause. In a business letter, dash is typed just below the complementary clause. അതായത് ഒരു ബിസിനസ് അക്ഷരത്തില് ഡാഷ് കോംപ്ലിമെന്ററി ക്ലോസിങ്ങിന് തൊട്ടു താഴെയാണ് ടൈപ്പ് ചെയ്യുന്നത്, ടൈപ്പ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ per procuration, option B designation, option C salutation, option D name of the signatory. In a business letter, dash is typed just below the complementary clause. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് ആൻസർ, per procuration. അടുത്ത ക്വസ്റ്റ്യൻ. Dash is used for getting continuous uppercase characters. Dash is used for getting continuous uppercase characters. അതായത് തുടർച്ചയായി വലിയ അക്ഷരങ്ങൾ ലഭിക്കാൻ ഡാഷ് ഉപയോഗിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഷിഫ്റ്റ് ലോക്ക്, ഓപ്ഷൻ ബി മാർജിനൽ റിലീസ് കീ, ഓപ്ഷൻ സി ഷിഫ്റ്റ് കീ, ഓപ്ഷൻ ഡി ടാബ് സെറ്റ് കീ. ഡാഷ് ഈസ് യൂസ്ഡ് ഫോർ ഗെറ്റിംഗ് continuous uppercase characters. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് ആൻസർ, ഷിഫ്റ്റ് ലോക്ക്. അടുത്ത ക്വസ്റ്റ്യൻ. The cheapest method of taking a large number of copies using stencil is called dash. The cheapest method of taking a large number of copies using stencil is called dash. അതായത് സ്റ്റെൻസിൽ ഉപയോഗിച്ച് ധാരാളം കോപ്പികൾ എടുക്കുന്നതിനുള്ള ഏറ്റവും വില കുറഞ്ഞ രീതിയെ ഡാഷ് എന്ന് വിളിക്കുന്നു. ഓപ്ഷൻ എ സ്റ്റെൻസിൽ കട്ടിങ്, ഓപ്ഷൻ ബി സ്റ്റെൻസിൽ ഡ്യൂപ്ലിക്കേറ്റിംഗ്, ഓപ്ഷൻ സി മാനിഫോൾഡിംഗ്, ഓപ്ഷൻ ഡി നൺ ഓഫ് ദ എബവ്. ദ ചീപ്പസ്റ്റ് മെത്തേഡ് ഓഫ് ടേക്കിംഗ് എ ലാർജ് നമ്പർ ഓഫ് കോപ്പീസ് യൂസിംഗ് സ്റ്റെൻസിൽ ഈസ് കാൾഡ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, സ്റ്റെൻസിൽ ഡ്യൂപ്ലിക്കേറ്റിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ. The loose dog helps in dash. The loose dog helps in dash. Loose dog സഹായിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ റിബൺ റിവേഴ്സ് മൂവ്മെന്റ്, ഓപ്ഷൻ ബി അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ്, ഓപ്ഷൻ സി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ്, ഓപ്ഷൻ ഡി നൺ ഓഫ് ദ എബവ്. ദ ലൂസ് ഡോഗ് ഹെൽപ്സ് ഇൻ, ഓപ്ഷൻ സി ആണ് ആൻസർ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ്. ലൂസ് ഡോഗ് helps in a step by step movement. അടുത്ത ക്വസ്റ്റ്യൻ. The type bars connected in segment slot by dash. The type bars connected in segment slots by dash. അതായത് ഡാഷ് ഉപയോഗിച്ച് സെഗ്മെന്റ് സ്ലോട്ടുകളിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന തരം ബാറുകള്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ പുൾ വൈസ്,
ഓപ്ഷൻ ബി സ്ക്രൂസ്, ഓപ്ഷൻ സി സ്മോൾ സ്പ്രിങ്സ്, ഓപ്ഷൻ ഡി fulcrum wire. The type bars connected in segment slots by option D and answer fulcrum wire. Other question. The card holder is used for dash. The card holder is used for a dash. അതായത് കാർഡ് ഹോൾഡർ ഇതിനായി ഉപയോഗിക്കുന്നു. ഏതിനായി ഉപയോഗിക്കുന്നു? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ദ ടൈപ്പിംഗ് വർക്ക്, option B holding the postcards firmly to the cylinder for typing extreme end, option C typing envelope address, option D typing statements. The card holder is used for option B and answer holding the postcards firmly to the cylinder for typing extreme end. Other question. The escapement wheel is the center of the typewriter behind the dash. The escapement wheel is the center of the typewriter behind the dash. അതായത് എസ്കേപ്മെന്റ് വീൽ ആണ് ഇതിന്റെ പിന്നിലുള്ള ടൈപ്പ്റൈറ്ററിന്റെ കേന്ദ്രം. ഏതിന്റെ പിന്നിലുള്ളതാണ്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഡോഗ് ബ്ലോക്ക്, ഓപ്ഷൻ ബി യൂണിവേഴ്സൽ ബാർ, ഓപ്ഷൻ സി പിനിയൻ വീല്, ഓപ്ഷൻ ഡി mainspring drum. The escapement wheel is the center of the typewriter behind the option C and answer pinion wheel. Other question. Ink is applied in duplicator. Ink is applied in a duplicator. അതായത് ഡാഷിൽ ഇങ്ക് ഡ്യൂപ്ലിക്കേറ്റർ ഉപയോഗിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ അറ്റ് ദ റിലീസിംഗ് position, option B in the ink gap, option C on ink rollers, option D none of these. Ink is applied in duplicator, option B and answer in the ink gap. Other question. Master key in the typewriters are dash. Master key in the typewriters are dash. അതായത് ടൈപ്പ്റൈറ്ററുകളിലെ മാസ്റ്റർ കീ ഓപ്ഷൻ എ ആൻഡ് സെമിക്കോളം, ഓപ്ഷൻ ബി ഇസഡ് ആൻഡ് പി, ഓപ്ഷൻ സി എൻ, ഓപ്ഷൻ ഡി എ എഫ് ഡി എഫ്. മാസ്റ്റർ കീ ഇൻ ദ ടൈപ്പ്റൈറ്റേഴ്സ് ആർ ഓപ്ഷൻ സി ആണ് ആൻസർ എൻ. അടുത്ത ക്വസ്റ്റ്യൻ. One of the ends of the draw code is attached to the dash. One of the ends of the draw code is attached to the dash. അതായത് ഡ്രോ കോഡിന്റെ ഒരറ്റം ഡാഷിൽ ഘടിപ്പിച്ചിരിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ പിനിയൻ വീല്, ഓപ്ഷൻ ബി സെഗ്മെന്റ്, ഓപ്ഷൻ സി മെയിൻ സ്പ്രിംഗ് ഡ്രം, ഓപ്ഷൻ ഡി ബോൾ ഗിയർ. One of the ends of the draw code is attached to the option C ആണ് ആൻസർ mainspring drum. അടുത്ത ക്വസ്റ്റ്യൻ. Which part is known as a heart of machine? Which part is known as a heart of machine? ഏത് ഭാഗമാണ് heart of machine എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ കീബോർഡ്, ഓപ്ഷൻ ബി സിലിണ്ടർ, ഓപ്ഷൻ സി മെയിൻ സ്പ്രിങ്, ഓപ്ഷൻ ഡി ബെല്ല്. Which part is known as a heart of machine? ഓപ്ഷൻ സി ആണ് ആൻസർ മെയിൻ സ്പ്രിങ്. അടുത്ത ക്വസ്റ്റ്യൻ. റഫറൻസ് ഈസ് ടൈപ്പ്റിട്ടൺ ഡാഷ് ഇൻ എ ലെറ്റർ. റഫറൻസ് ഈസ് ടൈപ്പ്റിട്ടൺ ഡാഷ് ഇൻ എ ലെറ്റർ. അതായത് റഫറൻസ് ഒരു കത്തിൽ ഡാഷ് ടൈപ്പ്റൈറ്റർ ചെയ്തിരിക്കുന്നു. ഓപ്ഷൻ എ ലെഫ്റ്റ് ബോട്ടം ഓഫ് ദ ലെറ്റർ, ഓപ്ഷൻ ബി ആഫ്റ്റർ ദ സബ്ജക്റ്റ്, ഓപ്ഷൻ സി ടോപ്പ് ഓഫ് ദ ലെറ്റർ, ഓപ്ഷൻ ഡി before the subject. Reference is typewritten dash in a letter. ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ ആഫ്റ്റർ ദ സബ്ജക്റ്റ് ഇൻ എ ലെറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ. The system of typing without looking to keyboard is known as a dash. The system of typing without looking to keyboard is known as a dash. അതായത് കീബോർഡ് നോക്കാതെ ടൈപ്പ് ചെയ്യുന്ന സംവിധാനം അറിയപ്പെടുന്നത് ഡാഷ് എന്നാണ്.
ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ടൈപ്പ് സിസ്റ്റം, ഓപ്ഷൻ ബി സൈറ്റ് സിസ്റ്റം, ഓപ്ഷൻ സി പ്രസ് സിസ്റ്റം, ഓപ്ഷൻ ഡി ടച്ച് സിസ്റ്റം. ദ സിസ്റ്റം ഓഫ് ടൈപ്പിംഗ് വിത്തൗട്ട് ലുക്കിംഗ് ടു കീബോർഡ് ഈസ് നോൺ ആസ് എ ടച്ച് സിസ്റ്റം. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ. ഇത് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് അയച്ചു തന്ന ക്വസ്റ്റ്യൻ ആണ്. ഇതൊന്ന് വിശദീകരിച്ച് അർത്ഥം ഉൾപ്പെടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. If there is one dog in a typewriter, how many escapement wheel is required to operate the typewriter? If there is one dog in a typewriter, how many escapement wheel is required to operate the typewriter? അതായത് ഒരു ടൈപ്പ്റൈറ്ററിന്റെ ഒരു ഡോഗ് ഉണ്ടെങ്കിൽ ടൈപ്പ്റൈറ്റർ പ്രവർത്തിക്കാൻ എത്ര എസ്കേപ്മെന്റ് വീല് ആവശ്യമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഒരിക്കൽ കൂടി പറയാം, ഒരു ടൈപ്പ്റൈറ്ററിൽ ഒരു ഡോഗ് ഉണ്ടെങ്കിൽ ടൈപ്പ്റൈറ്റർ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് എത്ര എസ്കേപ്മെന്റ് വീല് ആവശ്യമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 1, ഓപ്ഷൻ ബി 2, ഓപ്ഷൻ സി 3, ഓപ്ഷൻ ഡി none of these. If there is one dog in a typewriter, how many escapement wheel is required to operate the typewriter? ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ, 2. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.